മറിയാമും നിനക്ക് മാമോദീസ നൽകിയ യോഹന്നാനും ഞങ്ങൾക്കു വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ അനുഗ്രഹം ചെയ്യണമേ. Thank you.
എന്റെ വത്സലരെ, നാം ഇപ്പോൾ ദൈവസന്താനങ്ങളാണ്. നാം എന്തായി തീരേണ്ടിയിരിക്കുന്നു എന്ന് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. അവൻ വെളിപ്പെടുമ്പോഴാകട്ടെ നാം അവനെ സദൃശ്യരാകുമെന്നും യഥാസ്ഥിതിയിൽ നാം അവനെ കാണുമെന്നും അറിയുന്നു. അവനിൽ ഈ പ്രത്യാശയുള്ള ഏവനും അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ സ്വയം നിർമ്മലീകരിക്കുന്നു. പാപം ചെയ്യുന്നവനാകട്ടെ അധർമ്മം ചെയ്യുന്നു. എന്തെന്നാൽ പാപമെല്ലാം അധർമ്മമാണ്. നമ്മുടെ പാപങ്ങളെ വഹിപ്പാൻ അവൻ പ്രത്യക്ഷപ്പെടുന്നുവെന്നും അവനിൽ പാപമില്ലെന്നും നിങ്ങൾക്കറിയാം. അവനിൽ വസിക്കുന്ന ഓരോരുവനും പാപം ചെയ്യുന്നില്ല. പാപം ചെയ്യുന്ന ഒരുവനും അവനെ കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. എന്റെ മക്കളെ, നിങ്ങളെ ആരും വഴിതെറ്റിക്കരുത്. മശിഹാ നീതിമാനായിരിക്കുന്ന പ്രകാരം നീതി പ്രവർത്തിക്കുവാൻ നിങ്ങളും നീതിമാനായി തീരണം. ആമീൻ. ഹാബീബായി ബാറക്കുമോ. ശപഥം ചെയ്യുവാനില്ലാതിരുന്നതുകൊണ്ട് തന്നെ കൊണ്ട് തന്നെ ശപഥം ചെയ്തു. ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്നും ഞാൻ നിന്നെ വർദ്ധിപ്പിക്കുമെന്നും ഞാൻ നിന്നെ തീർച്ചയായും അനുഗ്രഹിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ അവൻ ദീർഘക്ഷമയോടെ ഇരുന്ന് വാഗ്ദത്ത ഫലത്തെക്കുറിച്ച് പ്രാപിക്കുകയും ചെയ്തു. മനുഷ്യരാകട്ടെ തങ്ങളെക്കാൾ വലിയവനെ കൊണ്ട് ആണയിടുന്നു. തങ്ങളുടെ ഇടയിലുണ്ടാകുന്ന സകല തർക്കങ്ങൾക്കും മാടകൊണ്ട് തീർച്ചയായി അവസാനമുണ്ടാക്കുന്നു. തന്റെ വാഗ്ദത്തം മാറാത്തതാണെന്ന് അതിന്റെ അവകാശികളെ പ്രത്യേകമായി കാണിപ്പാൻ ആഗ്രഹിച്ചിട്ട് അവൻ ശബ്ദത്താൽ അതിനെ ഉറപ്പിച്ചു. അമീനഹായി ബറക്മോ. Thank you.
ברסוד מלאי סוד הלוהות באבנגליון גדישו מורן ישוע משי הוד מתקרי עלה נאמל כל യേശുവായുടെ ഉദരത്തിലെ പ്രജാ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. യേശുവ പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഉച്ചത്തിൽ മറിയാമിനോട് വിളിച്ചു പറഞ്ഞത്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. എന്റെ കർത്താവിന്റെ മാതാവ് എന്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എങ്ങനെയുണ്ടായി? നിന്റെ കുശല ശബ്ദം എന്റെ ചെവികളിൽ പതിച്ചപ്പോൾ എന്റെ ഉദരത്തിലെ പ്രജാ വലിയ സന്തോഷത്തോടെ തുള്ളിച്ചാടി. കർത്താവ് തന്നോടടി അരുളി ചെയ്തതിന് നിവൃത്തിയുണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. മറിയാം പറഞ്ഞത്, എന്റെ രേഖി കർത്താവിനെ പുകഴ്ത്തുന്നു, എന്റെ ആത്മാവ് എന്റെ രക്ഷിതാവായ ദൈവത്തെ സന്തോഷിച്ചു. എന്തെന്നാൽ അവൻ തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇതുമുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. ശക്തനായവൻ എങ്കിൽ വലിയ കാര്യങ്ങൾ നിവർത്തിച്ചിരിക്കുന്നു, അവന്റെ നാമം പരിശുദ്ധമാകുന്നു, അവന്റെ കരുണ അവനെ ഭയപ്പെടുന്നവരുടെ മേൽ തലമുറകളായും വംശങ്ങളായും ഉണ്ടാകുന്നു. അവൻ തന്റെ ഭുജം കൊണ്ട് ജയമുണ്ടാക്കി, തങ്ങളുടെ ഹൃദയവിചാരത്തിൽ അഹങ്കാരികളായവരെ ചിതറിച്ചു. അവൻ ബലവാന്മാരെ സിംഹാസനങ്ങളിൽ നിന്ന് മറച്ചിടുകയും താഴ്മയുള്ളവരെ ഉയർത്തുകയും ചെയ്തു. അവൻ വിശപ്പുള്ളവരെ നന്മകൾ കൊണ്ട് സമ്പൂർണന്മാരാക്കുകയും സമ്പന്നന്മാരെ വ്യർത്ഥമായി അയക്കുകയും ചെയ്തു. അവൻ നമ്മുടെ പിതാക്കന്മാരായ അബ്രഹാമിനോടും അവന്റെ സന്തതിയോടും സംസാരിച്ച പ്രകാരം എന്നേക്കും തന്റെ കരുണയെ ഓർത്തുകൊണ്ട് അവന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. അനന്തരം അറിയാം മൂന്ന് മാസത്തോളം യേശുവായുടെ അടുക്കൽ താമസിച്ചിട്ട് അവളുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഷൈനോ വശ്നോൽക്കുൽ ോട്ടയ്യ
ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളുകയും ചെയ്യണമേ. ദൈവം തമ്പുരാനെ, അങ്ങയുടെ കാരുണ്യത്താൽ സകല കാഠിന്യമേറിയ ശിക്ഷകളും ദയാപൂർവം ഞങ്ങളിൽ നിന്ന് തടുത്തു മാറ്റിക്കളയണമേന്നും, കർത്താവേ അരിശത്തിന്റെ വടികളെ ഞങ്ങളിൽ നിന്ന് ദയാപൂർവം നിരോധിക്കണമേ. സമാധാനപ്രിയന്മാരായ ആളുകൾക്കായുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെ നീ അർഹരാക്കി തീർക്കണമേ. നിനക്കായി ഇഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രസാദകരവുമായ ക്രിസ്തീയ അന്ത്യം ഞങ്ങൾക്ക് നീ സൗജന്യമായി നൽകണമേ. നല്ലൊരവസാനത്തിന് ഞങ്ങളെല്ലാവരെയും അവിടെ നിന്ന് അർഹരാക്കി തീർക്കണമേ. ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോവപു കൂലസ്വ തിരുസന്നിധിയിലും തന്റെ തേജസ്സിൽ അഗ്നിയന്മാർ പരിഭ്രമിക്കുകയും തന്റെ ദർശനത്തിൽ ആത്മീയ ചഞ്ചലപ്പെടുകയും ചെയ്യുന്ന ന്യായാധിപതിമാരുടെ ന്യായാധിപതിയും അധികാരികൾക്ക് ഭയങ്കരനുമായുള്ളവേത്തിനു മുമ്പാകെയും ഞങ്ങൾ വന്നിച്ച് നിന്റെ ദൈവത്വത്തോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ശ്രോപ്യന്മാരുടേതായ ശുശ്രൂഷയ്ക്ക് ഞങ്ങളെ നീ അർഹരാക്കി തീർക്കുകയും നിന്റെ ദൈവത്വത്തിന്റെ വന്നിയ രഹസ്യങ്ങളിൽ ഞങ്ങളെ നീ സമ്മതിപ്പിക്കുകയും ചെയ്തിരിക്കുന്നുവല്ലോ. ഞങ്ങൾ തിരുമുമ്പാകെയും നിന്റെ വിശുദ്ധ ബലിപീഠത്തിന്റെ സന്നിധിയിലും വിശുദ്ധമായി നിന്നുകൊണ്ട് നിന്റെ ആത്മീയ മേശമേൽ വെടിപ്പോടെ ശുശ്രൂഷ അനുഷ്ഠിക്കുവാൻ വേണ്ടി നിന്റെ മഹാകരുണയാൽ ഞങ്ങൾക്ക് പാപപരിഹാരം നൽകണമേ. നിന്റെ പരിശുദ്ധ രൂഹായച്ച് ഞങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്ന ഈ അപ്പത്തെയും വീഞ്ഞിനെയും ശുദ്ധീകരിക്കണമേ. നിർമ്മലമായ സുഗന്ധബലികൾ നിനക്ക് ഞങ്ങൾ അർപ്പിക്കത്തക്കവണ്ണം ഞങ്ങളുടെ ആത്മാക്കളെയും ശരീരങ്ങളെയും നിർമ്മലമാക്കുകയും ഞങ്ങളുടെ മനസ്സിനെയും ചിന്തകളെയും ശുദ്ധീകരിക്കുകയും സകല പാപമാലിന്യങ്ങളും ഞങ്ങളിൽ നിന്ന് തുടച്ചു കളയുകയും ചെയ്യണമേ. നിന്റെ പരിശുദ്ധന്മാർക്കായി നീ വാഗ്ദാനം ചെയ്തിരിക്കുന്ന സൗഭാഗ്യങ്ങൾക്ക് ഞങ്ങളും അർഹരായി ഭവിക്കണമേ. അവരുടെ കൂട്ടത്തിലും അവരുടെ ഇണയിലും ഞങ്ങൾ നിന്നുകൊണ്ട് നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ രൂഹായിക്കും ശ്രീ സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഓശോവപു അവിടുത്തെ പ്രാർത്ഥന അല്ല വിശ്വസാനല്ല വിശ്വസ
പിതാവിന്റെ പ്രാർത്ഥനയെ ഏറ്റു ചൊല്ലണം. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യേക ദൈവത്തിൽ ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകങ്ങൾക്കു മുമ്പേ പിതാവിൽ ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും തന്നാൽ സലോ നിർമ്മിക്കപ്പെട്ടവനും മനുഷ്യരായ നമുക്ക് നമ്മുടെ രക്ഷയ്ക്കും വേണ്ടി തിരുവിഷ്ടപ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ റൂഹായാൽ ദൈവമാതാവായ പരിശുദ്ധ കന്യക മറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന് മനുഷ്യനായി പന്ത്യോസ് പീലാത്തോസിന്റെ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടി കുരിശിൽ തിരക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ചു മരിച്ചു അടക്കപ്പെട്ടു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു സ്വർഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലത്തുവാതിരിക്കുന്നവനും ജീവനുള്ളവരെയും മരിച്ചുപോയവരെയും ന്യായം വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്വത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിലും സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിവ്യന്മാരും സ്ലേഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏക റൂഹായിലും കാതോലികവും ശ്ലൈകികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ പാപമോചനത്തിന് മാമോദീസ ഒന്നു മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കിപ്പാർക്കുന്നു. Thank you.
പരിശുദ്ധമായ ദിവ്യാലിംഗനത്താൽ പരസ്പരം സമാധാനം നൽകുവാൻ തക്കവണ്ണം അയോഗ്യരായ ഞങ്ങളെ ഈ രക്ഷയ്ക്ക് നീ യോഗ്യരാക്കി തീർക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും സകലത്തിലും പരിശുദ്ധനും ഉത്തമനും വന്ദിനും ജീവൻ നൽകുന്നവനും സാരാംശത്തിൽ നിന്നോടൊന്നായിരിക്കുന്നവനുമായ നിന്റെ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരയേറ്റുമാറാകണമേ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധവും ദിവ്യവുമായ ചുമനത്താൽ ഓരോരുത്തനും അവൻ്റെ അടുത്തവനെ തമ്മിൽ തമ്മിൽ സമാധാനം കൊടുക്കണം. ഈ സമാധാനത്തിന് ഉയരത്തിൽ വസിക്കുകയും എളിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധിക്കുകയും ചെയ്യുന്നവനും താൻ മാത്രം കാരുണ്യവാനുമായിരിക്കുന്ന ദൈവം തമ്പുരാനേ തിരുമുമ്പാകെ തലകുനിച്ചിരിക്കുന്നവർക്ക് നിന്റെ അനുഗ്രഹങ്ങൾ അയച്ചു കൊടുത്ത് നിന്റെ ഏകജാതന്റെ കൃപയാൽ അവരെ അനുഗ്രഹിക്കണമേ. അവനോട് കൂടെയും സകലത്തിലും വിശുദ്ധനും ഉത്തമനും ജീവൻ നൽകുന്നവനും സാരാംശത്തിൽ നിന്നോടൊന്നായിരിക്കുന്നവനുമായ നിന്റെ റൂഹായോടുകൂടെയും നിനക്ക് എന്നേക്കും സ്തുതിയും ബഹുമാനവും ആധിപത്യവും യോഗ്യമാകുന്നു. വഴിതെറ്റിപ്പോയ ആടുകളെ തിരിച്ചുകൊണ്ടുവരുവാനായി മഹത്തായ തന്നെ മനുഷ്യ സ്നേഹത്താൽ സ്വന്തം പുത്രനെ ലോകത്തിലേക്ക് അയച്ച പിതാവാം ദൈവമേ, രക്താർപ്പിതമല്ലാത്ത ഈ ബലിയുഷ്ഠാനത്തെ നീ നിരസിക്കരുതേ.
എന്തെന്നാൽ നിന്റെ കരുണയിലാകുന്നു ഞങ്ങളുടെ നീതിയിലല്ല ഞങ്ങൾ ശരണപ്പെടുന്നത്. ഞങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി നിർവഹിക്കപ്പെട്ട ഈ പൂതാശ ഞങ്ങൾക്ക് ശിക്ഷാവിധിക്കിടയാകാതെ ഞങ്ങളുടെ പാപപരിഹാരത്തിനും നിന്നോടും നിന്റെ ഏകപുത്രനോടും സകലത്തിലും പരിശുദ്ധനും ഉത്തമനും ജീവൻ നൽകുന്നവനും സാരാംശത്തിൽ നിന്നോടൊന്നായിരിക്കുന്നവനുമായ നിന്റെ റൂഹായോടും എന്നേക്കും ഞങ്ങളുടെ നന്ദി പ്രകടനത്തിനും പര്യാപ്തമായി തീരുമാറാകണമേ. ഓശോബു സാധനങ്ങളെ നാം എല്ലാവരും ഭംഗിയോടും ഭയത്തോടും അടക്കത്തോടും അടിപ്പോടും വിശുദ്ധിയോടും സ്നേഹത്തോടും സത്യവിശ്വാസത്തോടും നല്ല ദൈവഭക്തിയോടും കൂടെ നിന്ന് ഈ വന്ദ്യപിതാവിന്റെ തൃക്കരങ്ങളാൽ നമ്മുടെ മുമ്പാകെ വയ്ക്കപ്പെട്ടിരിക്കുന്ന ഭയങ്കരവും പരിശുദ്ധവുമായ കുർബാനയിൽ സൂക്ഷിക്കണം. എന്തെന്നാൽ നാം എല്ലാവർക്കും വേണ്ടി ജീവനുള്ള വലിയ സകലത്തിന്റെ ഇടവനായ പിതാവാം ദൈവത്തിന് നിരപ്പിലും സമാധാനത്തിലും വണക്കുന്നു. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും എന്റെ വാത്സല്യ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടെ ഇന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ. മനസ്സുകളും ചിന്തകളും ഹൃദയങ്ങളും ഉയരങ്ങളിൽ പിതാവാം ദൈവത്തിന്റെ വലത്തുഭാഗത്ത് മക്ഷികാദം വരാൻ എഴുന്നള്ളി വസിക്കുന്ന മേൽപ്പെട്ട സ്ഥാനത്തായിരിക്കണം. സൂര്യൻ ചന്ദ്രൻ നക്ഷത്രങ്ങൾ ഭൂമി സമുദ്രങ്ങൾ സ്വർഗീയ ഊർഷ്ണയമിൽ പേരെഴുതി ഉൾപ്പെട്ടിരിക്കുന്ന ആദിയാദന്മാർ മാലാഖമാർ പ്രധാന മാലാഖമാർ ഈശേൽ ഹോസേന്മാർ ശുൽത്താനേന്മാർ മൗത്തുവേന്മാർ മോറാമോസേന്മാർ ഹൈലേന്മാർ അനേകം കണ്ണുകളുള്ള ക്രൂബേന്മാർ കാലുകളും മുഖവും മൂടിക്കൊണ്ട് പരസ്പരം പറഞ്ഞിയെന്ന് കാതീശ്വാടുന്നവരായ ആറാറും ചിറകുള്ള ശ്രോപ്പന്മാർ തുടങ്ങിയ ശരീരികളും അശരീരികളുമായ സകല സ്വർഗീയ സേനകൾ മഹത്വപ്പെടുത്തുന്നവനെ നമുക്കും മഹത്വപ്പെടുത്താം. അംകദിശിൻ കോമറേ
Then Kabel Marto Sibiono Yo Glofain Gatoe പാവമില്ലാത്തവനായതാൻ പാവികളായ നമുക്ക് വേണ്ടി മനസ്സോടെ മരണമനുഭവിക്കുവാൻ തയ്യാറായപ്പോൾ തന്റെ വിശുദ്ധ കൈകളിൽ അപ്പമെടുത്തു സ്തോത്രം ചെയ്ത് വാഴ്ത്തി ശുദ്ധീകരിച്ച് ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും മുറിക്കപ്പെടുകയും പാപമോചനത്തിനും നിത്യജീവനുമായി നൽകപ്പെടുകയും ചെയ്യുന്ന എന്റെ ശരീരമാകുന്നു എന്നരുൾ ചെയ്തു ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും ചൊരിയപ്പെടുകയും പാപമോചനത്തിനും നിത്യജീവനുമായി നൽകപ്പെടുകയും ചെയ്യുന്ന എന്റെ രക്തമാകുന്നു എന്നരുൾ ചെയ്തു മരണത്തെയും പുനരുത്ഥാനത്തെയും സ്മരിച്ചുകൊള്ളീൻ എന്നുള്ള നിർദ്ദേശവും ദാനവർക്കായി നൽകി ദാമോദോസേനോ ഞങ്ങളുടെ പാപ
പാപങ്ങൾക്കനുസരണമായി ഞങ്ങൾക്ക് നീ പ്രതിഫലം നൽകുകയോ ചെയ്യരുതേ. നിന്റെ മഹാകരുണയ്ക്ക് അനുയോജ്യമായ വിധത്തിൽ നിന്റെ ദാസരായ ഞങ്ങളുടെ പാപങ്ങളെ നീ വായിച്ചു കളയണമേ. എന്തെന്നാൽ നിന്റെ ജനവും നിന്റെ അവകാശവുമായ ഞങ്ങൾ നിന്നോടും നീ മുഖാന്തിരം നിന്റെ കൂടെ നിന്റെ പിതാവിനോടും സർവശക്തിയുള്ള പിതാവാം ദൈവമേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പശ്ചാത്താപപൂർവം അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വാത്സല്യമുള്ളവരെ ജീവനുള്ള പരിശുദ്ധ രൂഹ സ്വർഗമാകുന്ന മേലുള്ള ഉയരങ്ങളിൽ നിന്ന് പ്രതാപത്തോടുകൂടി ഇറങ്ങി വയ്ക്കപ്പെട്ടിരിക്കുന്ന ഈ പരിശുദ്ധ കുർബാന മേൽ പൊരുന്നി ആവസിച്ച് അതിനെ ശുദ്ധീകരിക്കുന്ന ഈ നാഴിക എത്ര ഭയങ്കരവും ഈ സമയം എത്ര ഭ്രമിക്കത്തക്കതുമാകുന്നു. നിങ്ങളടക്കത്തോടും ഭയത്തോടും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പിൻ. പരിശുദ്ധന്മാരുടെ കൂട്ടത്തിൽ അവർ ആനന്ദിക്കുമാറാകണമേ. ഞങ്ങൾ അങ്ങേയ്ക്കും ഏകജാതനായ മശിഹാതമ്പുരാനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഓശോ ആയുഷ്കാലത്തും നമ്മുടെ അധ്യക്ഷന്മാരായിരുന്നു നാലു ഭാഗങ്ങളുമുള്ള ദൈവത്തിന്റെ വിശുദ്ധ സഭകളെ
മേയിച്ചു വരിക്കുന്ന ശുദ്ധിമാനും ബഹുമാനപ്പെട്ടവനും ഭാഗ്യവാനുമായി ദൈവത്താൽ നിലനിർത്തപ്പെട്ടു പോരുന്ന നമ്മുടെ പാത്രികീസ്മോറാൻമോ ഇഗ്നാത്തിയോ സഫ്രീൻ ദിദീന് വേണ്ടിയും ശ്രേഷ്ഠ കാതോലിക്കാബുൻമോർ ബെസേനിയോസ് തോമസ് പ്രഭുവിന് വേണ്ടിയും നമ്മുടെ മേൽപ്പെട്ടകാരൻമോർ തിമോത്തിയോസിന് വേണ്ടിയും ഈ വന്യപിതാവുമോ റൊസ്താത്തിയോസിന് വേണ്ടിയും സത്യവിശ്വാസികളായ ശേഷമുള്ള സഹല എപ്പിസ്കോപ്പന്മാർക്ക് വേണ്ടിയും മഹത്വവും ഭയങ്കരവും പരിശുദ്ധവുമായ ഈ സമയത്ത് ദൈവമായ കർത്താവിനോട് അപേക്ഷിച്ച് പ്രാർത്ഥിക്കണം. നിന്റെ ദിവ്യ ഉപദേശങ്ങളുടെ പ്രകാശത്താൽ നിന്റെ സ്നേഹിതരെ പ്രകാശിപ്പിക്കണമേ. നല്ല കാലങ്ങളും ശാന്തവും സമാധാന സമൃദ്ധവുമായ ജീവിതവും ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബകുലസ്മാൻലുൽമീ ശക്തിയുള്ള ദൈവമായ കർത്താവേ, പലവിധമായ കഠിന പരീക്ഷകളിൽ അകപ്പെട്ട് നിന്നെ ആശ്രയിച്ചിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടിയും വേഗത്തിൽ നീ അവരെ ദർശിക്കുന്നതിന് വേണ്ടിയും ഈ നാഴികയിൽ ഈ സമയത്തും ഞങ്ങൾ ഓർക്കുവാനായിട്ട് നിസാരന്മാരും ബലഹീനന്മാരുമായ ഞങ്ങളോട് മുൻകൂട്ടി കൽപ്പിച്ച് ഞങ്ങളെ താല്പര്യപ്പെടുത്തിയിട്ടുള്ള വിശ്വാസികളും സത്യക്രിസ്ത്യാനികളുമായ ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ദൈവത്താൽ പാലിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശുദ്ധ സഭയുടെ മക്കളാകുന്ന വിശ്വാസികളായ എല്ലാവർക്കും അന്യോന്യമൈക്യവും അഭിവൃദ്ധിയും ഉണ്ടാകുവാനായിട്ടും അവർ സുഹൃതമുള്ളവരായി തീരുവാനായിട്ടും കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. കർത്താവേ, പീഡിതരെയും ക്ലേശിതരെയും പ്രയാസപ്പെടുന്നവരെയും ദുഃഖിതരെയും ദരിദ്രരെയും അഗതികളെയും പരദേശികളെയും നിരാശ്രയരെയും ബന്ധിതരെയും അടിമകളെയും വിധവകളെയും അനാഥരെയും അങ്ങ് സംരക്ഷിച്ച് പുലർത്തുമാറാക്കണമേ. ഞങ്ങൾ അങ്ങേക്കും ഏകജാതനായ മിശിയാതുംബ്രാനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എല്ലായ്പ്പോഴും നയിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബകുലസ്ബാൻലോൽമീ ബരക്മോർന്നാലുമാനുള്ള ദൈവത്തിന്റെ വിശ്വസഭകളെയും ധീരാകളെയും സ്ഥിതിവിശ്വാസത്തിൽ നിലനിർത്തി ഉറപ്പിച്ച വിശ്വാസികളും സത്യ ക്രിസ്ത്യാനികളുമായ സൽമനർത്താക്കളെയും ഞങ്ങൾ ഓർക്കുന്നു. പട്ടക്കാര വിശ്വാസ ജനങ്ങളുടെ സംഘവും ക്രിസ്ത്യാനി സമം സുഹൃത്തുക്കളോടൊരായ തീരുമാനമായിട്ട് കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. ശാന്തവും ആനന്ദകരവുമായ ജീവിതം തിരുമുൻപാകെ നയിക്കുവാനും ഞങ്ങളുടെ ഭരണകർത്താക്കളാൽ ദയാപൂർവം വീക്ഷിക്കപ്പെടുവാനും കരുണയോടെ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും
സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബുക്കോലെസ്ബൻലുൽമി ശകലവംശങ്ങൾ നിന്ന ഭാഗങ്ങൾക്ക് യോഗ്യതയുള്ളോളം വിഷ്ടികളോളം മൗത്തമളോളം അനുഗ്രഹിക്കപ്പെട്ടുള്ള നിത്യകന്യകയും ബാധിതമായ ദേവമാതാവായ മറിയാം ഞങ്ങൾ ഓർക്കുന്നു. അവളോടെ പരിശുദ്ധന്മാരായ നിവ്യന്മാരെയും പ്രസംഗക്കാരെയും സ്നേഹന്മാരെയും ഏവങ്കേലിസ്തന്മാരെയും സഹദേവന്മാരെയും മൗദ്യാനന്മാരെയും ഭാഗ്യവാനും തന്റെ യജമാന്റെ മുന്നോട്ടുകാരുമായ മമദാനായും ഷമ്മാഷന്മാര് പ്രധാന്യം സഹദേന്മാര് മമ്പനം പരിശുദ്ധനമാതൃമായ മോർ സ്തേഫാനോസ്നെയും സ്നേഹന്മാര് തലവന്മാരായ ഉന്നതപ്പെട്ട മോർ ഭത്രോസ്നെയും മോർ പൗലോസ്നെയും നമ്മുടെ കാവൽ പിതാവായ മോർ തോമസ്നേഹായും ശേഷം സകലശുദ്ധന്മാരെയും ശുദ്ധിമതികളെയും വന്നപോലെ നാം ഓർക്കണം. അവരുടെ പ്രാർത്ഥന നമ്മൾക്ക് ഓട്ടരികട്ടെ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. കർത്താവേ, പുണ്യപ്രവൃത്തികളാൽ നിന്നെ പ്രീതിപ്പെടുത്തിയിട്ടുള്ളവരുടെ പ്രാർത്ഥനകളാലും അപേക്ഷകളാലും അവരോടൊരുമിച്ചുള്ള അവകാശത്തിന് ഓഹരിക്കും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾ അങ്ങേയ്ക്കും ഏകജാതനായ മെസ്സിയാതമ്പുരാനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഓശോ വബുക്കോലസ്ബൻലുൽമീ ഹികവും കുറ്റമില്ലാത്തതുമായ ഏക വിശ്വാസത്തെ പാലിച്ച് ഞങ്ങൾ കേൾപ്പിച്ചെന്നവരായി ശുദ്ധിമാന്മാരുടെ സ്വലത ശുദ്ധതയോടെ കൂടി ദുർവാവിച്ച് വിശ്രമിക്കുന്നവരെയും എനിക്ക് ആയിലിംഗസിനോപോലീസിലും എഫേസോസിലും മറ്റുണ്ടായ പുണ്യപ്പെട്ടവയും പരിശുദ്ധങ്ങളുമായ മൂന്ന് പുതുസുനദോസുകളെയും അവയിലുണ്ടായിരുന്ന നീതിമാന്മാരും അൽബാന്മാരും സ്തുതിക്കപ്പെട്ടവരും ദൈവത്തെ ധരിച്ചവരുമായ ഞങ്ങളുടെ പിതാക്കന്മാരെയും ഊർശലേമിന്റെ ഒന്നാമത്തെ പ്രധാനാചാര്യനും പുണ്യവാനും സ്ലീഹായും സഹതായുമായ യാക്കോബും ഇഗ്നാത്യോസും ക്ലീമീസും ദിവനാസിയോസും അതാനാസിയോസും യോലിയോസും ബെസേലിയോസും ഗ്രിഗോറിയോസും ദിയസ്കോറോസും ദിമത്തിയോസും പീലക്സിനോസും അന്തിമോസിവാനിയോസും വചനമായ ദൈവം ശരീരയായി തീർന്നുവെന്ന് നമ്മുടെ കർത്താവായ ശിഷ്യായുടെ മനുഷ്യ അവതാരത്തെക്കുറിച്ച് സ്പഷ്ടമായി തെളിയിച്ചവനും സത്യവാനും ഉന്നത ഗൗരവുമായ പ്രസിദ്ധനായ മാർഗുറിയിലോസും സുറിയാനികാരുടെ കിരീടവും ദൈവത്തിന്റെ പരിശുദ്ധ സുമുഴുവന്റെയും വിവേകമുള്ളവായും തൂണമൽപാനും പുഷ്പങ്ങൾ കൊണ്ട് നിറഞ്ഞ മേജിൽ സ്ഥലവും മറിയാം സംശയം കൂടാതെ മാതാവിന്ന് എല്ലായ്പ്പോഴും സ്വീചനുമായ ഞങ്ങളുടെ ബാത്രീസ് മോർസേറിയോസും സത്യവിശ്വാസത്തെ നിലനിർത്തിയ നീതിമാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ഭാവമാറിയാക്കു പ്രധാനായും മോരപ്രേമം മാറിയാക്കും മോറസാക്കും മോർവാലായും ദുഃഖന്മാരെ തലവനായ മോർവത്സവമായും മോർസമന്ദസ്വനായും തെരഞ്ഞെടുക്കപ്പെട്ട മോറവായും നമ്മുടെ വാദ്രർഗീസ് മോറാൻമാർക്കിനാത്യോസ്ബാവായും എൽദോ മോർ ബെസേലിയോസ് മോർ ഗ്രിഗോറിയോസ് മോർ അബ്ദുൽ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവായും ശ്ലീവ മോറോസ്താദിയോസും മലിംഗ്രയിലെ മോർ ഗ്രിഗോറിയോസും പൗലോസ് മോർ അതാനാസിയോസും ശക്രുള്ള മോർ ബെസേലിയോസും ഫ്രിയാനായും യുവാക്കി മോർ കുറിയിലോസും
പൗലോസ് മോർ ഗുരിലോസുമായ ഞങ്ങളുടെ പിതാക്കന്മാരെയും ചൂടുള്ളതും കുറ്റമില്ലാത്തതുമായി വിശ്വാസത്തെ പാലിച്ച് ഞങ്ങൾ കേൾപ്പിച്ചെന്നവരായ ഇവരുടെ മുമ്പും ഇവരോടുകൂടെയും ഇവരുടെ ബിംബമുള്ള എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. കർത്താവേ, മൂന്ന് പരിശുദ്ധ സന്നോദോസുകളിലെ സത്യവിശ്വാസത്തിന്റെ പാറമേൽ ഞങ്ങളെല്ലാവരെയും കൃപയോടെ സ്ഥിരപ്പെടുത്തണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ുംരുവികളുടെയും സലാജടങ്ങളുടെയും ഉടയവനായിരിക്കുന്ന പിതാവാം ദൈവമേ, സത്യവിശ്വാസത്തിൽ മുമ്പ് കൂട്ടി എന്ത് പ്രാപിച്ച സർവത്തിന്റെ അടുക്കൽ വന്നേർന്നവരായി ഈ പരിശുദ്ധ മദ്ബഹായിൽ നിന്നും ഈ പള്ളിയിൽ നിന്നും ഈ സ്ഥലത്തു നിന്നും എല്ലാ ഭാഗങ്ങളിൽ നിന്നും സ്നേഹത്തോടും സത്യവിശ്വാസത്തോടും കൂടി വാങ്ങിപ്പോയിരിക്കുന്ന വിശ്വാസികളായ സ്ഥലം മരിച്ചവരെ ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ ആത്മാക്കളെയും മരൂപികളെയും തന്നെ അടുക്കിലേക്ക് എടുത്തുകൊണ്ടവനായ നമ്മുടെ ദൈവമായ മിശിഹായോട് ധാരാളമായ തന്റെ അനുഗ്രഹങ്ങൾ മൂലം കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും അവരെ യോഗ്യരാക്കുവാനും നമ്മയും അവരെ നിന്റെ സ്വർഗരാജ്യത്ത് ചേർത്തുകൊള്ളുവാനുമായിട്ട് നാം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് മൂന്ന് പ്രാവശ്യം ക്രിയയിലായി സോനെന്ന് ഏറ്റുചൊല്ലണോ. കർത്താവ്, വിശ്വാസികളായ ഞങ്ങളുടെ വാങ്ങിപ്പോയവര് അന്ധകാര സൈനികൾക്ക് പിടിക്കുവാൻ പാടില്ലാത്തവരാക്കി തീർക്കണമേ. ദുഷ്ടാത്മാക്കളുടെ ബന്ധനങ്ങളിൽ നിന്ന് അവരെ വീണ്ടെടുക്കണമേ. ദണ്ഡനങ്ങളിൽ നിന്നും അതിവേദനകളിൽ നിന്ന് അവരെ രക്ഷിക്കുകയും ചെയ്യണമേ. നിന്റെ ഏകജാതനായ മശിഹാതമ്പുരാന്റെ പ്രകാശം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ വാങ്ങിപ്പോരുടെ മേലും ഉദിപ്പിക്കണമേ. അവൻ മൂലമുള്ള കരുണയും പാപമോചനവും പ്രാപിപ്പാൻ വേണ്ടി ഞങ്ങളും അവരും അവനിൽ തന്നെ ശരണപ്പെടുന്നു. മനസ്സോട് മനസ്സുകൂടാതെ അറിവോട് അറിവുകൂടാതെ നിലവിലൂടെ ഞങ്ങൾ അവർ ചെയ്തു കൊടുത്തവിടെ മഹാകരുണയാൽ ഞങ്ങളെ ശ്രദ്ധിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ പരേതരെയും ന്യായവിധിയിൽ നിന്നും ദുഷ്ടന്മാർക്കായുള്ള ദണ്ഡനങ്ങളിൽ നിന്നും രക്ഷിക്കുമാറാകണമേ. തന്മൂലം സകലത്തിലെന്നപോലെ കുർബാന വഴിയായും സകലത്തിലും ബഹുമാന്യവും വാഴ്ത്തപ്പെട്ടതുമായ തിരുനാമം ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹായുടെയും പരിശുദ്ധ റൂഹായുടെയും നാമങ്ങളോടുകൂടെ സ്തുതിക്കപ്പെട്ട് പകഴ്ത്തപ്പെടുമാറാകണമേ. സമാധാനമുണ്ടായിരിക്കട്ടെ.
രക്ഷകനുമായ നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ അനുഗ്രഹങ്ങൾ എന്റെ വാത്സല്യ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടെ ഇന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ. ആവശ്യമുള്ള
വിശുദ്ധിയുള്ളതും മഹത്വമുള്ളതും സൃഷ്ടിയല്ലാത്ത സ്വയംഭൂവും അനാദിന്യവും അന്യവും സാരാംശത്തിലൊന്നായിരിക്കുന്ന പരിശുദ്ധ ധൃത്വത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും എന്റെ വാത്സല്യ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടെ ഇന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധതകൾ വിശുദ്ധന്മാർക്കും പിടിപ്പുള്ളവർക്കും മാത്രം നൽകപ്പെടുന്നു. തന്റെ മനോഗണത്താൽ ലോകത്തെ മെനഞ്ഞ പരിശുദ്ധനായ ഏകപിതാവ് നമ്മോടുകൂടെ തന്റെ തിരുമേനിയുടെ അമൂല്യമേറിയ ഇഷ്ടാനുഭവങ്ങൾ മൂലം ലോകത്തെ വീണ്ടെടുത്ത പരിശുദ്ധനായ ഏകജാതൻ നമ്മോടുകൂടെ ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെയും പരിപൂർണമാക്കിട്ട് വയ്ക്കുന്ന ജീവനുള്ള ഏകപരിശുദ്ധ റൂഹായും നമ്മോടുകൂടെ നമ്മുടെ കർത്താവായ യേശുശിഖായുടെ തിരുനാമം ആദികാലം മുതൽക്ക് ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ. Thank you.
പരിശുദ്ധാമ്മയുടെ വിലയേറിയ മധ്യസ്ഥതയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. അനുദിന ജീവിതത്തിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന രോഗങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം പരിശുദ്ധാമ്മയുടെ വിലയേറിയ മധ്യസ്ഥതയിൽ നമുക്ക് സമർപ്പിക്കാം. ഈ പ്രാർത്ഥനയിലൂടെ ആശ്വാസവും സന്തോഷവും നിത്യജീവിതത്തിൽ പുലരുവാൻ മുഖാന്തരമാകട്ടെ. നിൽക്കുന്ന സ്ഥാനങ്ങളിൽ തന്നെ നിന്ന് അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് ഹൃദയത്തിന്റെ അന്തരംഗങ്ങളിൽ നിന്ന് അനർഗളിക്കുന്ന ശബ്ദത്തോടുകൂടെ ഈ പ്രാർത്ഥനയിൽ പങ്കുകാരാകുക. ശുഭഹോല പോല പ്രോവൽ റോഹോ കാദീശോ കാരുണ്യവാനായ കർത്താവേ, നിന്റെ കരുണാവാതിലിനെ ഞങ്ങൾക്ക് തുറന്നേരണമേ. എന്നുള്ളതിനാൽ ഞങ്ങളുടെ ശരണം നിന്നിലാകുന്നു. ഞങ്ങൾ ലജ്ജിച്ചു പോകരുത്. നീ മൂലം ഞങ്ങൾ സർവ്വ ദുഃഖങ്ങളിൽ നിന്നും രക്ഷപ്രാപിച്ചു കൊണ്ടുവെള്ളം വിടമാറാകണമേ. ക്രിസ്തീയ വർഗത്തിന്റെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനും അംഗവിനെയാകുന്നുവല്ലോ. ഞങ്ങളോട് കള്ള ചെയ്യണമേ. എന്തുകൊണ്ട് നാലിനിലാകുന്നു ഞങ്ങൾ ശരണപ്പെട്ടിരിക്കുന്നത്? ഞങ്ങളുടെ നേരെ ശേഷം ഗോപിക്കുകയുമരുത്. ദേശീയവും പരസ്യമായുള്ള ഞങ്ങളുടെ പാപങ്ങളെയും അറ്റകുറ്റങ്ങളെയും ഓർക്കുകയും വരുത്. എന്നാലോ നിനക്ക് സഹജമായിരിക്കുന്ന പ്രകാരം കരുണയാലും മനോണത്താലും ഞങ്ങളെ കാത്തുകൊള്ളുകയും ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ വീണ്ടുകൊള്ളുകയും ചെയ്യണമേ. എന്നുകൊണ്ടാൽ നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും നിന്റെ കൈയുടെ പ്രവൃത്തിയുമാകുന്നുവല്ലോ. നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടുവിരിക്കുന്നു. നിന്നെ പ്രസവിച്ച മാതാവാകുന്ന പരിശുദ്ധ കന്യാമറിയാമിന്റെ പ്രാർത്ഥനയാൽ അവൾക്ക് ദുരിതന്നിധിയിൽ ധൈര്യവും മുഖപ്രസന്നതയും ഉള്ളതുകൊണ്ട് ഉത്തമനായുള്ളവേ, കരുണതോ നീ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. Thank you.
സ്തുതിപ്പുകളെയും ഗാനങ്ങളെയും കൈക്കൊണ്ടവനും സകലാചരാചരങ്ങളുടെയും സൃഷ്ടാവും സർവാധിപതിയുമായ മഹാരാജാവ് താനായിരിക്കെ ഭൂപതിമാരിൽ നിന്ന് പൊന്നമ്മൂരും കുന്തിരിക്കവും കാഴ്ചവെച്ച് കുമ്പിടപ്പെട്ടവനും പ്രകാശത്തെ തന്റെ വസ്ത്രമായി ധരിക്കുന്നവനായിരിക്കെ കീറ്റുശീലങ്ങളാൽ പൊതിയപ്പെട്ട ഉണ്മയനായവനും ക്രൂവന്മാരെ തിരതത്തിൽ അത്യുന്നതങ്ങളിൽ ആഘോഷിച്ചിരിക്കെ യോസേപ്പിന്റെയും മറിയാമിന്റെയും കൈകളാൽ താലോലിക്കപ്പെട്ടവനും ഇസ്രായേൽക്കാരെ സ്വർഗത്തിൽ നിന്ന് മന്നായും കാടപ്പക്ഷിയും കൊടുത്ത് പോറ്റിയവനായിരിക്കെ ഭൗമിക കന്യകയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവനും വിസ്മരണീയ മഹാധനങ്ങളുടെ സർവാധിപതിയായിരിക്കെ ദരിദ്രയായ മാതാവിനാൽ പരിചരിക്കപ്പെട്ടവനും ആകാശത്തിന്റെ അനന്തതയിൽ സ്വന്തം മഹിമാസനം സ്ഥിതി ചെയ്യവേ പാവപ്പെട്ട മറിയാമിന്റെ കൈകളാൽ വൈക്കോൽ വിരിച്ച പുൽത്തൊട്ടിയിൽ കിടന്നവനും സകല ജീവജാലങ്ങൾക്കും രക്ഷയും ജീവനും ശരണവും പ്രത്യാശയുമാ ദൈവമായിരിക്കെ മറിയാമിന്റെ മാരടത്തിൽ ഒരു സാധാരണ ശിശുവിനെ പോലെ അടങ്ങിക്കിടന്നുറങ്ങിയവനും ആകാശത്തിന്റെ അനന്തതയിൽ തന്റെ മഹത്വ വ്യാപാരങ്ങൾ തെളിയിക്കുന്നവനും സകല വാനഗോളങ്ങളെയും തന്റെ പാദപീഠമാക്കിയിരിക്കുന്നവനും ഇടിമിന്നലുകളിൽ തന്റെ ഭുജവീര്യം പ്രകടിപ്പിക്കുന്നവനും കൊടുങ്കാറ്റിലും വൻമഴയിലും തന്റെ മഹാശക്തിയെ വെളിപ്പെടുത്തുന്നവനുമായ മെശിയാ തമ്പുരാനേ നിന്റെ വാഴ്ത്തപ്പെട്ട മാതാവിനെ ഓർത്ത് അടിയങ്ങളോട് കരുണ ചെയ്യണമേ നമുക്ക് മൂന്ന് പ്രാവശ്യം കുറിയേലായി സോനേറ്റുചൊല്ല ും ദൈവത്തിന്റെ കാരണം ഈശ്വരൻ വേണ്ടി
കാരുണ്യവാനായ പുത്രൻ തമ്പുരാൻ സ്വർഗീയ മഹോന്നതങ്ങളിൽ നിന്ന് അദൃശ്യമേറിയ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. നിങ്ങളിൽ നിന്ന് ദുഃഖങ്ങളും ദുഷ്കാലങ്ങളും നീങ്ങിപ്പോകട്ടെ. സന്തോഷത്തിന്റെയും അനുഗ്രഹത്തിന്റെയും കാലം നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. നിങ്ങളുടെ ജോലി, അധ്വാനം, ദേഹങ്ങൾ, നിങ്ങളുടെ കൃഷിയിടങ്ങൾ, മൃഗസമ്പത്ത്, നിങ്ങൾക്കുള്ള സർവ്വതും നല്ലതെന്ന് കണ്ട് അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ. ഈ പ്രാർത്ഥന മുഖാന്തരം എല്ലാവിധ വൈശാചിക പ്രലോഭനങ്ങളിൽ നിന്നും, തന്ത്രങ്ങളിൽ നിന്നും, ചതിവുകളിൽ നിന്നും, വന്നതും വരാനിരിക്കുന്നതുമായ വിപത്തുക്കളിൽ നിന്നും നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും തലമുറകളും കാത്തുപരിരക്ഷിക്കപ്പെടുമാറാകട്ടെ.
സ്തുതി. ഞങ്ങൾ കർത്താവായ ശുശ്രൂഷ, ഞങ്ങൾ ഭക്ഷിച്ചതായ നിന്റെ പരിശുദ്ധ ശരീരവും, ഞങ്ങൾ പാനം ചെയ്ത പുണ്യമുണ്ടാക്കുന്നതായ നിന്റെ തിരുരക്തവും, ഞങ്ങളുടെ ശിക്ഷയ്ക്കോ പ്രതികാര നടപടികൾക്കോ കാരണമായി തീരാതെ, എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കും പര്യാപ്തമായി ഭവിക്കണമേ. ദൈവം നമ്പരാനെ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. പരിശുദ്ധരുമായുള്ള സംബന്ധത്തിന് ഞങ്ങളെ അർഹരാക്കി തീർക്കണമേ. ആദിമുതലുള്ള സകല പുണ്യവാന്മാരുടെയും കൂട്ടത്തിൽ ഓഹരിയും അവകാശവും ഞങ്ങൾ പ്രാപിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കുന്ന ഏകജാതനും സകലത്തിലും പരിശുദ്ധനും ഉത്തമനും വന്ദ്യനും ജീവദായകനും സാരാംശത്തിൽ നിന്നോട് സമനായിരിക്കുന്നവരുമായ നിന്റെ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. ശേഷം വീണ്ടും കരുണയുള്ള കർത്താവിന്റെ മുമ്പാകെ നാം തലകുനിക്കണം. ഞങ്ങളുടെ മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന വലിയവനും വിസ്മരണീയനുമായ ദൈവത്തമ്പുരാനെ ഞങ്ങൾ നിത്യവും നിന്നെയും നിന്റെ ജനകനാം പിതാവാം ദൈവത്തെയും സകലത്തിലും പരിശുദ്ധനും ഉത്തമനും വന്ദ്യനും ജീവദായകനും സാരാംശത്തിൽ നിന്നോട് സമനായിരിക്കുന്നവനുമായ നിന്റെ റൂഹായെയും സ്തുതിക്കുകയും ചെയ്യുമാറാകണമേ. ഓശോലസ്മ നിൻ സുതൻ സവിധേ
കർത്താവിന്റെ പാപപരിഹാരപ്രദമായിരിക്കുന്ന ഈ പരിശുദ്ധ യാഗപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചതായ വാഴുകളോടും യാത്രാഭക്ഷണങ്ങളോടും കൂടെ ശുദ്ധമുള്ള ആതൃത്വത്തിന്റെ കൃപയ്ക്കും അനുഗ്രഹങ്ങൾക്കുമായി നിങ്ങളെ ഞാൻ ഭരമേൽപ്പിക്കുന്നതായി ഈ സമയത്ത് നിങ്ങൾ സമാധാനപൂർവ്വം പോകുവിൻ. ദൂരസ്ഥരോടുകൂടെ സമീപസ്ഥരും ജീവനുള്ളവരോടുകൂടെ മരിച്ചുപോയവരും നമ്മുടെ കർത്താവിന്റെ ജയമുള്ള സ്ലീമായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദീസാൻ റഷ്മയാൽ മുദ്രകുത്തപ്പെട്ടവരുമേ, ഈ എത്രത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ തെറ്റുകളെ ക്ഷമിക്കും, നിങ്ങളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്നവരുടെ ആത്മാക്കളെ നിത്യദിന കൂടാരങ്ങളിൽ വിശ്രമിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഞാനോ ബലഹീനനും പാപിയുമാകുന്ന ദാസൻ നിങ്ങളുടെ പ്രാർത്ഥന മൂലം കരുണയും കൃപയും പ്രാപിപ്പാൻ സംഗതിയാകട്ടെ. നിങ്ങളോ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനപൂർവ്വം പോകുവിൻ. നാളെതോറുമുള്ള പ്രാർത്ഥനകളിൽ ഞങ്ങളെയും ഓർക്കുകയും ചെയ്യുവേ. അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുരേലൈസോൻ മുറൻ ശ്രമേലാൻ മുറൻ ശ്രമേലാൻ Moran Ram Milan Shuvalok Moran Shuvalok Moran Shuvalok Subralalam Barakumo Barakumo Sargusanay Nyangada Pidave Nyangada Chidumakumirumi Nyangadhyam Virinumi Trishtam Shrugutri Poli Bhumi Vakinumi Nyangada Kavishamana Pundi Vakitirinumi Nyangada Vikharudi Nyangashivchidumumi Kadangalum Bhavangam Yagulavadu Shivikinumi പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, വിധിയോ നിശബ്ദങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ട് നാം രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അറിയമേ. നിനക്ക് സമാധാനം നമ്മുടെ കർത്താവിനോടുകൂടെ സ്ത്രീകൃതിയുമായിട്ട് നിന്റെ ഗുരുമാരുമായിട്ടുണ്ടാകുന്നു. ശുദ്ധമുള്ള കണ്ണിമത്തുറയുമേ അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ച് സംസാരിച്ച് വിശുദ്ധ ദൈവമാതാവിന്റെ എട്ട് നോമ്പ് പെരുന്നാൾ ആശംസാ സന്ദേശം ഇപ്പോൾ നൽകുന്നതാണ്. പള്ളിക്കുള്ളിൽ ആരും ഇരിക്കാൻ ശ്രമിക്കേണ്ട, തലസ്ഥാനങ്ങളിൽ നിന്നാൽ മതിയാവും. പള്ളിയുടെ പന്തലിലും പുറത്തു നിൽക്കുന്ന ആളുകൾക്ക് സൗകര്യമുണ്ടെങ്കിൽ ഇരിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ തന്നെ കരുണയും അനുഭവങ്ങളും ഈ അനുഗ്രഹീത ഇടവകയുടെ വികാരി എത്രയും വന്നിയ കിട്ടിയടത്ത് കുര്യാക്കോസ് കോറപ്പിസ്കോപ്പാച്ചൻ, ബഹുമാന്യരായ സഹവികാരിമാർ, ആരാധനയിൽ സഹകാർമ്മികത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠർ ഷമാശന്മാർ, കർത്താവിൽ വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജന്മദിനം. എട്ട് ദിവസത്തെ നോമ്പും ഉപവാസവും പ്രാർത്ഥനയും ഏറെ ഒരുക്കത്തോടുകൂടി ഈ പെരുന്നാളിലേക്ക് പ്രവേശിക്കുവാൻ നമ്മളെ ഒരുക്കിയിരിക്കുകയാണ്. പരിശുദ്ധ ദൈവമാതാവ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. തൻ്റെ ജന്മദിന ദിവസം സന്നിധിയിൽ വന്ന് അപേക്ഷകളും അഭയയാചനകളും അർപ്പിക്കുന്നവരെ സമൃദ്ധിയായി അനുഗ്രഹിച്ച് അവർക്ക് വാഴ്വുകൾ നൽകുന്നതായ അനുഗ്രഹീത ദിവസമാകുന്നു ഇന്ന്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനം പ്രാർത്ഥനയുടെ പരിമിത ഫലമാണ്. യുയാക്കീം ഹന്ന ദമ്പതികൾ അനേക വർഷക്കാലം നോമ്പോടും ഉപവാസത്തോടും ദേവാലയത്തിൽ നിന്ന് വിട്ടുമാറാതെ പ്രാർത്ഥനയിൽ മുഴുകി. വാർദ്ധക്യത്തിൽ ദൈവം കൊടുത്ത ഫലമാണ് മറിയം. അവളെ ദേവാലയത്തിൽ അവർ സമർപ്പിച്ചു. 14 വയസ്സ് വരെയും അവൾ ദേവാലയത്തിൽ വളർന്നു. ദേവാലയത്തോടുള്ള ബന്ധത്തിൽ അവളായിരിക്കുമ്പോൾ ദൈവീക കൃപകൾക്കും പരിശുദ്ധാത്മാവ് അവളിൽ ഇറങ്ങി വസിക്കുവാനുള്ള വലിയ ഒരുക്കത്തിനും അവൾ പ്രാപ്തയായിത്തീർന്നു. തുടർന്ന് യോസേപ്പുമായി വിവാഹം നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കെ
അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാകുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് ഏറെ വിശദമായി ആദ്യ ഭാഗങ്ങളിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. സ്കറിയാ പുരോഹിതന്റെയും എലിശുബായുടെയും ജീവിതത്തിൽ സംഭവിച്ചതായ മഹാ അത്ഭുതത്തെക്കുറിച്ച് പ്രതിപാദിച്ചതിനു ശേഷം ആറാം മാസത്തിൽ ഗബ്രിയേൽ മാലാഖ നസ്രേത്ത് പട്ടണത്തിലുള്ള പാവപ്പെട്ട കന്യകയുടെ അടുക്കിലേക്ക് അയക്കപ്പെട്ടു എന്ന് നാം വായിക്കുകയാണ്. കന്യക മറിയാം നിസ്സാരയായിരുന്നു, എളിമയുള്ളവളായിരുന്നു, പ്രാർത്ഥനാ ജീവിതം നയിച്ചിരുന്നവളായിരുന്നു. അവളുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവം ആ ഒരു വിചാരം മാത്രമേ അവൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അവൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുമ്പോൾ മാലാഖ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. കൃപ നിറഞ്ഞവളെ എന്നവളെ അഭിസംബോധന ചെയ്ത് വരുവാനിരിക്കുന്ന വലിയ കാര്യങ്ങളെക്കുറിച്ച് അവൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അവൾ ചോദിച്ചു, പുരുഷനെ അറിയാതിരിക്കെ ഇതെങ്ങനെ സംഭവിക്കും? അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ വരും. നീ ഗർഭം ധരിച്ച പുത്രനെ പ്രസവിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. ആ വലിയ സത്യം അവൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. തുടർന്ന് മറിയാമിനോട് പറയുന്നുണ്ട് മാലാഖ, ഇതാ നിന്റെ ചാർച്ചക്കാരിയായ എലിശുവ കൂടി അവളുടെ വാർദ്ധക്യത്തിൽ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചിയെന്ന് വിളിക്കപ്പെട്ടവൾക്ക് ഇത് ആറാം മാസമാണ്. ആ വലിയ അത്ഭുതത്തെക്കുറിച്ചും മാലാഖ അവളോട് അറിയിച്ചിട്ട് മടങ്ങിപ്പോകുകയാണ്. മറിയാം പ്രാർത്ഥിക്കുന്നു, ഞാൻ കർത്താവിന്റെ ദാസി, അവിടുത്തെ തിരുഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ. സ്നേഹിക്കപ്പെട്ടവരെ, മറിയാമിന്റെ സംശയത്തിന് നിവാരണം വരുത്തിയത് ഏലിശുബായുടെ ഗർഭധാരണത്തെക്കുറിച്ചുള്ള അറിയിപ്പിലൂടെയും കൂടിയാണ്. ഏലിശുബായ്ക്ക് അസാധ്യമായിരുന്നത് ദൈവം വെളിപ്പെടുത്തി, അല്ലെങ്കിൽ ദൈവം സാധ്യമാക്കി തീർത്തു. ശക്തനായവൻ എങ്കൽ വലിയ കാര്യങ്ങൾ പ്രവർത്തിച്ചിരിക്കുന്നുവെന്ന് ഏലിശുബായുടെ ഭവനത്തിൽ വെച്ച് പരിശുദ്ധാത്മ നിറവിൽ മറിയാം അത്യുച്ചത്തിൽ പാടി പറയുന്നുണ്ട്. അവൾ മുഴുവനായും വിശ്വസിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഏറ്റുപറഞ്ഞു. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എലിശബായുടെ ജീവിതത്തിൽ സംഭവിച്ചതായ വലിയ അത്ഭുതം മറിയാമിന്റെ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ മുഖാന്തരമായി തീർന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടുപേരും ഏറെ വിനയപൂർവം ദൈവസന്നിധിയിൽ സമർപ്പണ ജീവിതം നയിച്ചവരായിരുന്നു. സഖറിയാ പുരോഹിതൻ പ്രാർത്ഥിക്കുവാൻ യെരുശലേം ദേവാലയത്തിൽ പോകുമ്പോൾ എലിശുവ തന്റെ പ്രാർത്ഥനാ മുറിയിൽ ഇരുന്നു കൊണ്ട് കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിരുന്നു. മറിയാമിന്റെ ജീവിതത്തിലും സദായിപ്പോഴും പ്രാർത്ഥന ആ ഒരു അനുഭവത്തിൽ അവൾ നിലകൊള്ളുകയാണ്. സ്നേഹിക്കപ്പെട്ടവരെ, എലിശുബായുടെയും മറിയാമിന്റെയും ജീവിതത്തിൽ അനേകം സാമ്യം, അനേകം ചേർച്ചകളുള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എലിശുബായുടെ ജീവിതത്തിലുണ്ടായതായ ആ വലിയ അത്ഭുതം മറിയാമിന്റെ സമർപ്പണത്തെ കൂടുതൽ കൂടുതൽ ആഴമുള്ളതാക്കി തീർക്കുവാൻ മുഖാന്തരമാക്കി. നമുക്കറിയാം, ഇന്ന് ഓരോരോ വിധത്തിലാണ് ഓരോരുത്തർ ദൈവവിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ചിലരുടെ വിശ്വാസം കണ്ട് ചിലർ വിശ്വാസത്തിൽ കൂടുതൽ തീഷ്ണതയുള്ളവരായിത്തീരുന്നു. ഇന്ന് ഈ പരിപാവനമായ ദേവാലയത്തിൽ അനേകായിരങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടുന്നു. അനേകരുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ളതും ലഭിച്ചുകൊണ്ടിരിക്കുന്നതുമായ വലിയ സാക്ഷ്യത്തിന്റെ, അല്ലെങ്കിൽ വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യമായിട്ടാണ് ഈ കൂടിവരവിനെയും ഈ സമൂഹത്തെയും എല്ലാം നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നത്. എന്നാൽ ചുരുക്കം ചിലരുടെ വിശ്വാസം മറ്റുള്ളവരെ അവിശ്വാസികളാക്കി തീർക്കുകയാണ്. ദൈവത്തെ ഹൃദയത്തിൽ ധരിച്ചുകൊണ്ട് ജീവിക്കുന്നവന്റെ ജീവിതം മറ്റുള്ളവർക്ക് എന്നും വലിയ സാക്ഷ്യമായിത്തീരിക്കും. എന്നാൽ കപടവേഷം ധരിച്ച് കപടഭക്തിയുടെ നിറവിൽ ഈ ലോകത്തിൽ ജീവിക്കുന്നവർക്ക് വിശ്വാസ സമൂഹത്തെ വാർത്തെടുക്കുവാനോ വിശ്വാസത്തിൽ നിലകൊള്ളുവാനോ അതിനെ പുലർത്തിക്കൊണ്ടു പോകുവാനോ സാധിക്കുകയില്ല. എലിശുബായുടെ ജീവിതം, അവൾക്കുണ്ടായതായ അത്ഭുതം
മറിയാമിനെ സന്തോഷിപ്പിക്കുകയാണ്. സ്നേഹിക്കപ്പെട്ടവരെ, ഏലിശുവായുടെ ഭവനത്തിൽ പോയി മടികൂടാതെ അവളെ ശുശ്രൂഷിക്കുവാനുള്ളതായ ആ മനസ്സും ഒരുക്കവും മറിയാമിൻ്റെ ജീവിതത്തിലുണ്ടായി. ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഒരു കുരുടനായ മനുഷ്യൻ കർത്താവിൻ്റെ അടുക്കൽ വരുമ്പോൾ കർത്താവിൻ്റെ കൂടെയുണ്ടായിരുന്നവർ ചോദിച്ചു, ഇവൻ്റെ പൂർവികരുടെ പാപമാണോ, ഇവൻ്റെ തന്നെ പാപമാണോ ഇതിന് മുഖാന്തരമായി തീർന്നത്, ഇവൻ കുരുടനായിത്തീരുവാൻ കാരണമായി തീർന്നത്. എന്നാൽ കർത്താവ് പറയുകയാണ്, ദൈവത്തിൻ്റെ ഹിതം ഇവനിലൂടെ നിറവേറപ്പെടുവാനത്രേ. സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് രോഗങ്ങളും പ്രയാസങ്ങളും പലവിധമായ പ്രതികൂലതകളും നമ്മെ ഏറെ അലട്ടുമ്പോൾ ഒരു കാര്യത്തിൽ നമ്മൾ കൂടുതൽ ഉറപ്പുള്ളവരായിരിക്കണം, ദൈവത്തിൻ്റെ ഹിതം എന്നിലൂടെ നിറവേറപ്പെടുവാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയാൽ എനിക്ക് സൗഖ്യം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് രോഗമുള്ളത് എന്ന പൂർണ്ണമായ ബോധ്യത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുവാനും ആ വലിയ നിശ്ചയദാർഢ്യത്തിന്മേൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് ക്രമപ്പെടുത്തുവാനും സാധിക്കണം. ഈ അടുത്ത നാളുകളിലുണ്ടായതായ മഹാപ്രളയം പലരുടെയും സമ്പാദ്യങ്ങൾ മുഴുവനും കഴുകിക്കൊണ്ട് അല്ലെങ്കിൽ ഇല്ലാതാക്കിക്കൊണ്ട് കടന്നുപോയി. ഈ അടുത്ത ദിവസം വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ പോയ ഒരു ദേവാലയത്തിൽ വിശുദ്ധ കുർബാനാനന്തരം ഒരു പ്രിയപ്പെട്ട ദാസൻ വന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ ഭവനം പാടെ തകർന്നുപോയി. സ്നേഹിക്കപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഭവനം തകർന്നുപോയി എങ്കിലും അവൻ ദേവാലയത്തിൽ ശരണം ഗമിച്ചിരിക്കുകയാണ്. അവൻ പ്രാർത്ഥനയുടെ നിറവിൽ, വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയിൽ അവൻ നിലകൊള്ളുകയാണ്. അവനറിയാം ദൈവം എൻ്റെ കൂടെ, എനിക്ക് ശക്തമായ കോട്ടയും പ്രബലയുമായിരിക്കുന്നുവെങ്കിൽ ഒരു ശക്തിക്കും എന്നെ ഇല്ലാതാക്കുവാൻ സാധിക്കുകയില്ല, ഒരു ശക്തിക്കും എൻ്റെ ഒന്നും നശിപ്പിച്ചു കളയുവാൻ സാധിക്കുകയില്ല. ആ വലിയ ഉറപ്പിന്മേൽ അവൻ, ആ പ്രിയപ്പെട്ട സഹോദരൻ നിലകൊള്ളുകയാണ്. പരിശുദ്ധ സഭ ഏറെ കരുതലോടെ ഇപ്രകാരം ദുരന്തമനുഭവിക്കുന്നവർക്ക്, പ്രളയത്തിൻ്റെ ഗതിയിൽപ്പെട്ടിരിക്കുന്നവർക്ക് സഹായത്തിൻ്റെ കരങ്ങൾ നീട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് ഓർമ്മിപ്പിക്കുവാനുള്ള കാരണം, മനോബലത്തിൻ്റെ തീക്ഷ്ണത, മനോബലത്തിൽ ശക്തിയാർജിച്ച് നിലകൊള്ളുന്നവർക്ക് നഷ്ടപ്പെട്ടു പോയത് സകലതും വീണ്ടെടുക്കുവാൻ സാധിക്കും. സ്നേഹിക്കപ്പെട്ടവരെ, മറിയാമിൻ്റെ ജീവിതത്തിൽ അവളൊന്നും പ്രത്യേകമായി കരുതിയില്ല. എന്നാൽ അവൾ ഒരു കാര്യം അവളുടെ ജീവിതത്തിൽ ശ്രേഷ്ഠമായി കരുതി, ദൈവമായിട്ടുള്ള ബന്ധം. ആ ബന്ധത്തിൽ ആഴത്തിൽ നിലകൊള്ളുവാൻ ഓരോരോ വിശ്വാസിക്കും കടമയുണ്ട്, കടപ്പാടുണ്ട്. കാനാവിലെ കല്യാണ ഭവനം ദുഃഖത്തിൻ്റെയും വേദനയുടെയും നിരാശയുടെയും അനുഭവത്തിലായപ്പോൾ മറിയാമിൻ്റെ സാന്നിധ്യം ആ കുടുംബത്തിലേക്ക് സന്തോഷം തിരികെ വരുവാൻ മുഖാന്തരമായി തീർന്നു. സ്നേഹിക്കപ്പെട്ടവരെ, നമ്മളുടെ ജീവിതത്തിലെ ദുഃഖവും തകർച്ചയുമെല്ലാം നീങ്ങി സന്തോഷത്തിൻ്റെ നാളുകൾ നമുക്കുണ്ടാകും. പരിശുദ്ധാമ്മയുടെ മധ്യസ്ഥതയിൽ സമർപ്പിക്കുക. എലിശുവായുടെ ജീവിതത്തിലുണ്ടായ ഓരോരോ അനുഭവങ്ങൾ മറിയാമിൻ്റെ വിശ്വാസത്തെ കൂടുതൽ ആഴത്തിലുള്ളതാക്കി തീർക്കുവാൻ മുഖാന്തരമാക്കിയത് അവളുടെ പ്രാർത്ഥനയും അവളുടെ സമർപ്പണവുമാണ്. ദൈവം മറ്റുള്ളവരിലൂടെ പ്രവർത്തിക്കുമ്പോൾ അവരിലുണ്ടാകുന്നതായ വലിയ അത്ഭുതത്തെ കണ്ട് അവർക്ക് മാത്രമല്ല, അവരോട് ബന്ധപ്പെട്ടിരിക്കുന്ന നമ്മൾക്കും നമ്മുടെ ഹൃദയത്തിൽ വിശ്വാസം കൂടുതൽ ബലപ്പെടുത്തുവാൻ സാധിക്കണം. മറ്റുള്ളവൻ്റെ രോഗസൗഖ്യം എൻ്റെ വിശ്വാസ തീക്ഷ്ണതയ്ക്ക് കൂടുതൽ ബലമായി തീരണം. അല്ലാതെ അവന് രോഗസൗഖ്യം ലഭിച്ചു, എനിക്ക് ലഭിച്ചില്ല എന്നുള്ള നിരാശ നമുക്കുണ്ടാകരുത്. ഈ വെള്ളപ്പൊക്കത്തിൽ ചിലരുടെയൊക്കെ വീടുകൾ ഒലിച്ചുപോയി, ചിലർക്ക് നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ല. നാശനഷ്ടം സംഭവിക്കാത്തവൻ അവൻ്റെ കുഴപ്പം കൊണ്ടാണ് അവൻ്റെ വീട് ഒലിച്ചുപോയത് എന്ന് കുറ്റപ്പെടുത്തുവാൻ ഇടയാകരുത്. എല്ലാം ദൈവത്തിൻ്റെ കരുതലും സംരക്ഷണയുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്നവനെ ഉൾക്കൊള്ളുവാനും അവനെ സ്നേഹിക്കുവാനും അവനെ കരുതുവാനുമുള്ള കടവയും കടപ്പാടും നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആ വലിയ ബലത്തിന്മേൽ നമുക്ക് ഈ പെരുന്നാളിൽ ഭാഗവാക്കുകളാകാം. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ. ഈ പെരുന്നാൾ ആഘോഷം നമുക്ക് അനുഗ്രഹത്തിനായി ഭവിക്കട്ടെ. ഇവിടെ വന്നുകൂടിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ നന്മകളും അനുഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ സമൃദ്ധിയായി ലഭിക്കട്ടെ. ഈ ചിത്രത്തിൽ നിന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹ പ്രവാഹം ഇവിടെ വന്ന് ആ ചിത്രത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ച് വഴിപാടർപ്പിക്കുന്നവർക്ക് അനവരതമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ഇവിടെ വരുവാനും വിശുദ്ധാരാധന അണയ്ക്കുവാനും
നിങ്ങളേവരെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാനും പരിശുദ്ധാമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുവാനും ഇടയായതിൽ ദൈവത്തെ മുന്നമേ സ്തുതിക്കുന്നു. നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട വികാരി അച്ഛനെയും പ്രത്യേകിച്ച് ഈ വർഷത്തെ പ്രോഗ്രാം കോർഡിനേറ്ററായിരിക്കുന്ന പ്രിയപ്പെട്ട മണമത്ത് മാത്യു സച്ചനെയും എല്ലാ വൈദിക ശ്രേഷ്ഠരെയും ഒറ്റവാക്കിൽ നന്ദിയോടെ ഓർക്കുന്നു. ഈ പള്ളിയുടെ ഭരണസമിതി അംഗങ്ങൾ കുറച്ച് ദിവസങ്ങളായി വളരെയേറെ കഷ്ടതകൾ സഹിച്ചുകൊണ്ട് ഈ പെരുന്നാളിൻ്റെ ഇപ്രകാരമുള്ള അനുഗ്രഹീത നടത്തിപ്പിനു വേണ്ടി അവരോരോരോ ശുശ്രൂഷകൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. അവരെയും അവരുടെ കുടുംബങ്ങളെയും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഇവരെയും പ്രാർത്ഥിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാമുദായിക രംഗത്തുള്ള പല വ്യക്തികളൊക്കെയും ഈ പെരുന്നാളിൻ്റെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി ഏറെ കഷ്ടതകൾ സഹിക്കുന്നു. എല്ലാവരെയും ഏറെ വിനയത്തോടെ പ്രാർത്ഥനയിൽ സമർപ്പിക്കട്ടെ. എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കട്ടെ. പരിശുദ്ധ സഭയെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. സഭ ഏറെ പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുന്നു. നമ്മൾ മൂലമല്ല സഭയിൽ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്, അത് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ആര് മൂലമാണ് സത്യസുറിയാനി സഭയിൽ പ്രതിസന്ധി ഉണ്ടാകുന്നത്? അപ്രകാരം പ്രതിസന്ധി ഉണ്ടാക്കുന്നവന്റെ ഹൃദയത്തിന്റെ കണ്ണുകൾ തുറക്കപ്പെടുവാൻ ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ആരെയും വിമർശിക്കുന്നില്ല. സമാധാനത്തോടെ പോകുന്ന ദേവാലയങ്ങളിൽ അസമാധാനത്തിന്റെ വിത്ത് വിതച്ച് അവിടെ വ്യവഹാരങ്ങൾ സൃഷ്ടിച്ച് അവിടെ പല മാർഗേണ ഭിന്നതയും പിളർച്ചയും വിഭാഗീയതയും ഒക്കെ സൃഷ്ടിച്ച് അവിടെയുണ്ടാകുന്ന അനുഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കുവാൻ ശ്രമിക്കുന്നവന്റെ ജീവിതവും അവന്റെ തുടർന്നുള്ളതായ നടപടികളും സ്വർഗത്തിലെ ദൈവം നോക്കി അതിന് പരിഹാരമുണ്ടാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നേർച്ച കുർബാന ചൊല്ലിച്ച എല്ലാവർക്കായിട്ടും വാങ്ങിപ്പോയവരെ ഓർത്തും ഇപ്പോൾ ധൂപപ്രാർത്ഥന നിർവഹിക്കുകയാണ്. ധൂപപ്രാർത്ഥനയെ തുടർന്ന് നിങ്ങൾക്ക് തളികയിൽ നേർച്ചയർപ്പിച്ച് വിശുദ്ധ കുരിശമുത്തി തളികയിൽ നേർച്ചയർപ്പിക്കുവാനുള്ള അവസരമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. വലമായി രാജഭാമിനിയും നിന്നെ മോഹിപ്പോ ജീവസ്വരമനുടത്തിനവേ
ായ അരളിക്ക മുത്തി തളിക വെച്ച നാർ പുച്ച അർപ്പിക്കുവാനുള്ളതായ അവസരമാണ് ക്രമപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് വിശുദ്ധ മൂന്നുമേൽ കുർബാന ഈ പെരുന്നാൾ ദിവസം ഈ ദേവാലയത്തിൽ അർപ്പിച്ച് നമ്മെ അനുഗ്രഹിച്ച മൈലാപ്പൂർ ഭദ്രാസനത്തിന്റെ അഭിമന്യനായ ഐസക് മാർ ഓസ്താത്തിയോസ് മെത്രാപ്പോലീത്ത തിരുമനസ്സിനോട് ഈ ദേവാലയത്തിന് ഈ പെരുന്നാളിന്റെ ഈ സമാപനത്തിൽ സംബന്ധിക്കുന്ന ഈ തീർത്ഥാടക സമൂഹത്തിന്റെ നാമത്തിൽ ഭക്തി ആദരവുകളും കൃതജ്ഞതകളും തൃപ്പാദത്തിൽ സമർപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ കിന്നരമെന്ന് സുറിയാനി സഭയിൽ വിശേഷിപ്പിക്കപ്പെടുന്നത് പരിശുദ്ധനായ മോർ അഫ്രേമിനെ സംബന്ധിച്ചാണ്. സ്വർഗീയമായ മണിനാദത്തോടെ ഇമ്പകരമായ ശബ്ദത്തിൽ ദിവ്യ ആരാധനയിലൂടെ സ്വർഗീയ ചൈതന്യത്തിലേക്ക് അഭിമന്യ തിരുമനസ്സിന്റെ ആരാധന നമ്മളെ എത്തിച്ചു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പ്രിയമുള്ളവരെ, നമുക്ക് തിരുമേനിയുടെ ആയിരാരോഗ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സുറിയാനി സഭയ്ക്ക് ദൈവം തന്ന ഒരു വരദാനമാണ് അഭിമന്യ തിരുമേനി. തിരുമേനിയുടെ പ്രാർത്ഥന ഞങ്ങളെല്ലാവരോടും കൂടെ എന്നും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇനി തുടർന്ന് 2 മണിക്ക് ഈ ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് കരോട്ടെ പള്ളി ചുറ്റി തിരിച്ച് ഈ ദേവാലയത്തിൽ എത്തിച്ചേരുന്ന 8 നവംബർ പെരുന്നാളിൻ്റെ സമാപന റാസ നിർവഹിക്കുന്നതാണ്. അതേ തുടർന്ന് ആശീർവാദം 3 മണിക്ക് നേർച്ചവളപ്പ് നിർവഹിക്കുന്നതുമാണ്. ഈ പെരുന്നാളിനെ സംബന്ധിച്ച്